ാണ് അല്ല, നിങ്ങൾ ഒരാളെ സംസാരിക്കാൻ വിട്ടിട്ടില്ലെങ്കിൽ നമുക്കത് സംസാരിക്കാൻ പറ്റൂല. ഇങ്ങനെ വന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ സംസാരിക്കും? ഞാൻ പറയുന്നത് പറഞ്ഞാല് നിങ്ങൾ ഒരു വേർഡ് യൂസ് ചെയ്തു, വാക്ക് മലയാളത്തിൽ പറഞ്ഞ കോംപ്രമൈസിങ്. ഇതൊരു കോംപ്രമൈസിങ് ഒന്നും അല്ല ഇവിടെ. ഞങ്ങൾ എന്താ പറയുക, നമ്മളെ രാജ്യത്ത് ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയമാണ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രാഷ്ട്രീയം. എന്തായിരുന്നു പ്രശ്നം കർണാടകയിൽ? ഇപ്പൊ നമ്മൾ നോക്കൂ എന്താ നടക്കുന്നത് മണിപ്പൂരില്. ഞാൻ ഇടപെടുന്നുണ്ട് അങ്ങേക്കും തോന്നരുത്, കാരണം നമ്മൾക്ക് ഇപ്പൊ ഹെയ്റ്റ് പൊളിറ്റിക്സിനെ കുറിച്ച് നരേന്ദ്രമോദി എടുക്കുന്ന നിലപാടുകളും നയങ്ങളെ കുറിച്ച് നമുക്കറിയാത്തല്ല, അല്ല നമുക്ക് അറിയാത്തതല്ല. അത് തന്നെ മണിപ്പൂരും കർണാടകയും അല്ലെങ്കിൽ ഗുജറാത്ത് കലാപമൊക്കെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അത് അറിയാവുന്നതാണല്ലോ. നിങ്ങൾ ഒരു കൗണ്ടർ സ്ട്രാറ്റജി എടുക്കുന്നത് അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ ചോദിക്കുന്നത്. അല്ല, ഒരാൾക്ക് ഇപ്പൊ ഒരാൾ സംസാരിക്കുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഒരു ആങ്കർ കാണുന്നത് ഞാൻ പോയിന്റ് ആയിട്ട് വരുന്നു. ഞാൻ ആ പോയിന്റിലേക്ക് വരുന്നത് ഇപ്പൊ നിങ്ങൾ എന്നോട് സംസാരിക്കണമെങ്കിൽ ഞാൻ പോവാൻ ചർച്ച ചെയ്യുന്നു. എനിക്ക് അത്ര നിർബന്ധമൊന്നും ഇല്ല ഇവിടെ ഇരുന്നിട്ട്. താങ്കൾ വേഗം പോയിന്റിലേക്ക് വരും, ഒന്നാമത് 10 മിനിറ്റ് ലേറ്റ് ആയി ജോയിൻ ചെയ്യുന്നത് എനിക്ക് കുറച്ചുകൂടി വേഗത്തിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ കൊള്ളാവുന്നുണ്ട്. ഞാൻ ഗുജറാത്തിന്റെ കലാപത്തിനെ പറ്റി ഞാൻ സംസാരിച്ചൊരു വാക്കും കൂടി പറഞ്ഞിട്ടില്ല. ഞാൻ മണിപ്പൂരിന്റെ കാര്യം പറയുമ്പോ അല്ലേ നിങ്ങൾ ഗുജറാത്തിന്റെ കലാപം? ഞാൻ പറയുന്നത് മണിപ്പൂരിൽ നടന്ന അതേ, ഗുജറാത്തിൽ നടന്ന അതേ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയം ഇപ്പൊ മണിപ്പൂരിൽ കാണുന്നത്. നിങ്ങൾ ആ എനിക്ക് പറയാം, നിങ്ങൾ പറയാ എന്നോട്, നിങ്ങൾ ആ മാധവി പാർട്ടിയുടെ ഒക്കെ ഉണ്ടോ, ഈ പാർട്ടിയുടെ ഒക്കെ, നിങ്ങൾ എന്താ മറ്റേ സ്കൂൾ പ്രിൻസിപ്പളോ? ഞാൻ എന്റെ മറുപടി പറയും, എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എങ്ങനെയാ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയം ചെയ്യുന്നത്? ഇപ്പം അവിടെ നോർത്ത് ഈസ്റ്റിൽ എന്താ ചെയ്തത്, ക്രിസ്ത്യൻസിനെ മേഘാലയ എല്ലാം അവര് കൊണ്ടാന്നു. അവർക്ക് അറിയാം മേഘാലയ ക്രിസ്ത്യൻസ് വേണം. മണിപ്പൂരിൽ ആദ്യം ക്രിസ്ത്യൻസിനെ വേണമായിരുന്നു. എന്താ നാഗയും കുക്കി ട്രൈബ്സ് രണ്ടും ക്രിസ്ത്യൻസ് ആണ്. ഇപ്പൊ അവർക്ക് അവരുടെ ബിരൻ സർക്കാർ ഇപ്രാവശ്യം ഭൂരിപക്ഷത്തോണ്ട തിരിച്ച് ബിരൻ സിംഗ് തിരിച്ചു വന്നത്. അപ്പൊ ഇനി തുടങ്ങി അവർ കലാപത്തിന്റെ രാഷ്ട്രം തുടങ്ങി, അവർക്ക് എന്താ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രം തുടങ്ങി. അവിടെ മേത്തീസ് എന്ന് പറയുന്ന ഹിന്ദുസ് ആണ്. ഇന്നലെ നടന്നത് എവിടെയാന്ന് തീ കത്തിച്ചത്? ഇന്നലെ ഒരു ക്രിസ്ത്യൻ ചേർച്ചിന്റെ ഏരിയയില്, അവിടെ ഉള്ള വീട്ടിന്റെ ഉള്ളിൽ, ആ ഏരിയയിലുള്ള വീട്ടിന്റെ ഉള്ളിലാണ് ഇത് നടന്നത്. മേത്തി ട്രൈബ് പോയിട്ട് അവിടെ കത്തിച്ചത്. അപ്പൊ അതിന്റെ ക്ലിയർ ആണ്, അവിടെ ക്രിസ്ത്യൻസും ഹിന്ദുസും തമ്മിലുള്ള ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയം അവർ തുടങ്ങിയിരിക്കാം. ഇതേ രാഷ്ട്രീയമാണ് അവരിപ്പോ കേരളയിൽ ക്രിസ്ത്യൻസിന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അവർ പറയും ഞങ്ങൾ നിങ്ങൾക്ക് എന്തും തരാന്ന്. ഇവിടെ എന്നിട്ട് ക്രിസ്ത്യൻസിന്റെ അവരൊക്കെ സൈഡിലായിക്കാണ് പിന്നെ ഇവിടെ കലാപം തുടങ്ങും കേരളയിൽ. അപ്പൊ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്റെ പോയിന്റ് എന്ന് പറയുന്നത്, കോൺഗ്രസ് പാർട്ടി ഈ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രത്തിനെ എതിർക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും. നിങ്ങൾ മനസ്സിലാക്കും, ഈ ഫാസിസത്തിനെ എതിർക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് പാർട്ടി എന്തും ചെയ്യും. അതാണ് ഞങ്ങൾ പറഞ്ഞത്. ഇപ്പൊ ഞങ്ങളൊരു സ്റ്റാൻഡ് എടുത്തിട്ടില്ല, അത് ആദമ ആദ്മി പാർട്ടിയോ ടി എം സിയോ ഇതോ അതൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല സ്റ്റാൻഡ്. ഞങ്ങൾ പറയുന്ന ആരാന്ന് ലൈക്ക് മൈൻഡഡ് പാർട്ടീസ് ആണ്, അവർ നമ്മളൊക്കെ വാ, നിങ്ങൾ സംസാരിക്കണം, നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ ഫാസിസത്തിന് എതിരായിട്ട് ഞങ്ങൾ അവരൊക്കെ ഉണ്ടാവും. അതാണ് നമ്മൾ ഇപ്പോഴത്തെ പ്ലാൻ. ഈ സഖ്യ നീക്കത്തിൽ ബി ജെ ഡിയെ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്താ പറയാ ആരെയൊക്കെ പ്രതീക്ഷിക്കുന്നു, ചന്ദ്രബാബു നായിഡുവിനെ പ്രതീക്ഷിക്കുന്നുണ്ട്, ജഗനെ പ്രതീക്ഷിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാവരെയും പ്രതീക്ഷിക്കുകയാണോ? ഞാൻ പറയുന്നതല്ലല്ലോ, അത് നിങ്ങൾ പറയുന്ന വാക്കുകൾ എന്റെ വായിക്കാത്ത പീസ് ഇടാൻ പാടില്ല. ഞങ്ങൾ പറഞ്ഞ ഞാൻ ഓരോ പാർട്ടിന്റെ ഓരോരോ പേരെടുക്കുന്നില്ല. ഞാൻ പറയുന്നെന്ന് പറഞ്ഞാൽ ഇന്നും പറയുന്ന കോൺഗ്രസ് പാർട്ടി ആരാന്ന് ഈ ഫാസിസത്തിന്റെ എതിരായിട്ട് നിൽക്കാൻ പോകുന്ന ഏത് പാർട്ടി ആയാലും ഞങ്ങൾ അവരെ അംഗീകരിക്കും.